ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസം ഇന്നലെ ആരംഭിച്ചു. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പ്രവേശന ഉത്സവം ലോകത്തിന് തന്നെ മാതൃകയാകത്തക്കവണ്ണം കഴിഞ്ഞ വർഷം ചെയ്തു. അത് ഈ വർഷവും അപ്രകാരം ചെയ്യുവാൻ കേരള ഗവൺമെൻറ്റിന്, വിശേഷിച്ച് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിന്, വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റുകൾ എല്ലാവർക്കും സാധിച്ചതിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യും. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് സ്കൂളുകളും മാനേജ്മെൻറ് സ്കൂളുകളും ഒക്കെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ നടത്തപ്പെട്ട പല മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. വിദ്യാഭ്യാസമെന്ന് പറയുന്നത് കൊണ്ട് സാധിക്കേണ്ടത്, സ്കൂളുകൾ ഇന്നലെ ആരംഭിച്ചെങ്കിൽ സ്കൂൾ മാത്രമല്ല, എല്ലാവരും മാതാപിതാക്കൾ അവരുടെ എൽ കെ ജി വിടുന്ന കുട്ടിയെ തൊട്ട് അവരുടെ പ്ലസ് എസ് എസ് എൽ സി കഴിഞ്ഞ കുട്ടികളെപ്പറ്റി, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെപ്പറ്റി, ഡിഗ്രി കഴിഞ്ഞ കുട്ടികളെപ്പറ്റി, പല വിധത്തിൽ ഏതെല്ലാം ലൈനിലാണ് അവർ തിരിഞ്ഞു പോകേണ്ടത് എന്നുള്ളത് വളരെ കൺഫ്യൂഷനുള്ളൊരു ലോകത്തിലാണ് ജീവിക്കുന്നത്. ധാരാളം ഇന്ന് ധാരാളം പഠന സൗകര്യങ്ങളും പഠന രീതികളുമുണ്ട്. അത് പണ്ടൊരു കാലത്തൊന്നും ഇല്ലായിരുന്നത്. അപ്പോൾ അതിന് വേറെ, എന്നാൽ ഇന്ന് ആധുനിക ലോകത്തിൽ ധാരാളം പഠന സൗകര്യങ്ങളുള്ളതുകൊണ്ട് മാതാപിതാക്കൾ വളരെ ശ്രദ്ധിച്ച് കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് അവർക്ക് ഇഷ്ടമുള്ള മേഖലകളിൽ, അവർ പ്രാവീണ്യം നേടുന്ന മേഖലകളിൽ അവർക്ക് അറിവും ജ്ഞാനവും സാമർഥ്യവും കൊടുക്കുവാൻ ഉണ്ടാകേണ്ടതിന് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ടീച്ചേഴ്സ് തന്നെ അവരെ ശ്രദ്ധിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നത് ടീച്ചേഴ്സിന് വലിയൊരു ചുമതലയാണ്. അപ്പോൾ വേദപുസ്തകത്തിൽ എന്നെ ചിന്തിപ്പിച്ച വലിയൊരു ഭാഗമുണ്ട്. അതായത് യഹോവയായ ദൈവം മോശയോട് പറഞ്ഞു, നീ പർവ്വതത്തിൽ കയറുക. യഹോവയായ ദൈവം മോശയോട് പറഞ്ഞ് പർവ്വതത്തിൽ കയറി വന്ന് ആ പർവ്വതത്തിൽ പല കാര്യങ്ങൾ പറഞ്ഞു. യെരുശലേം ദേവാലയം പണിയണം, യെരുശലേം ദേവാലയം പണിയുന്നതിന് പല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം മുതൽ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ എങ്ങനെ പണിതൊപ്പിക്കുന്നതെന്ന് ഒരുപക്ഷെ ചിന്തിക്കുമ്പോൾ അതിൻ്റെ അവസാനം വരുമ്പോൾ പുറപ്പാട് പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 4, 5, 6 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ബെസലേലിനെ പേർ ചൊല്ലി ദൈവം വിളിക്കുന്നുണ്ട്. ബെസലേലിൻ്റെ പിതാവിൻ്റെ പേര് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് സഹായമായിട്ട് അഹലിയാബിനെയും വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തിനും പിതാവിൻ്റെ പേര് പറയുന്നുണ്ട്, പിതാവിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പേരും പറയുന്നുണ്ട്. അപ്പോൾ ഒരു തലമുറകളുടെ അനുഗ്രഹമാണ് ഈ കുട്ടികളിലേക്ക് വരുന്നത്, വിദ്യാഭ്യാസത്തിൽ വരുന്നത്. ആ വിദ്യാഭ്യാസത്തിലേക്ക് വരുന്നത് ആ ബെസലേലും ഓഹലിയാവും അവിടെ ദിവ്യാത്മാവുള്ള ഒരാൾ, ദിവ്യാത്മാവ് സഹായത്തിന് ഒരാൾ. അവിടെ അതാ പറയുന്നത്, ദിവ്യാത്മാവ്, പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് അതാണ് യഥാർത്ഥമായിട്ടുള്ള ബുദ്ധിയിലുള്ള ആത്മാവ്. ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. ദൈവം ഇവരെ രണ്ടുപേരെയും തിരഞ്ഞെടുത്ത് ഇവരെ ഇത് ഇപ്രകാരമുള്ള അറിവ് കൊണ്ട് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ അറിവ് എൽ കെ ജിയിൽ ആരംഭിക്കുന്ന ഒരു കുഞ്ഞിന്, പിറന്നു വീഴുന്ന കുഞ്ഞിന് മുതൽ ഈ അറിവ് പകർന്ന് നമ്മൾ കൊടുക്കണം. ഈ അറിവ് പകർന്നു കൊടുക്കുവാനായിട്ട് എനിക്ക് നിങ്ങൾക്കും വളരെ സ്വാധീനവും എൻ്റെയും നിങ്ങളുടെയും പ്രവർത്തന മേഖലകളും അതിന് സഹായമായി തീരണം. ഈ അറിവും ജ്ഞാനവും ബുദ്ധിയും സകലവിധ സാമർഥ്യവും പക്ഷേ ദിവ്യാത്മാവിനാലായിരിക്കണം. യഹൂദൻ അന്ന് കൊടുത്തതാ ദൈവം. ഇങ്ങനെ രണ്ടുപേരെ തിരഞ്ഞെടുത്തത് ഒഹലിയാവിനെ സഹായത്തിന് വെച്ചിട്ട് അന്ന് യഹൂദന് കൊടുത്തെങ്കിൽ ഇന്ന് പെർസിവിയറൻസ് എന്ന ഒരു പേടകം ചൊവ്വായിൽ അമേരിക്ക ഇറക്കിയെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ബുദ്ധി യഹൂദൻ്റെയാണ്. മറ്റൊരു രാജ്യം
അതേ പേടകം ഇറക്കിയെങ്കിൽ അതുപോലെ ഒത്തില്ലെങ്കിലും അതിൻ്റെയും പിന്നിലുള്ള ബുദ്ധി യഹൂദൻ്റെയാണ്. ആ ബുദ്ധി ഇസ്രയേലിന് കൊടുത്തിരിക്കുന്ന ബുദ്ധി അവരതെല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്. അത് നശീകരണത്തിനും ആ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട്. ആ ബുദ്ധിയിൽ അവർ ചെയ്യുമ്പോൾ അവർക്കുള്ള ആ ബുദ്ധി പുതിയ നിയമ ഇസ്രായേലായ എനിക്ക് നിങ്ങൾക്കുമുണ്ട്. നമ്മൾക്കും ദൈവം ഈ ദിവ്യാത്മാവ് തന്നിട്ടു. അപ്പോൾ ഈ ദിവ്യാത്മാവിൽ വേണം കുഞ്ഞുങ്ങളെ മാത്രമല്ല നമ്മളും അനുദിനം വളരുവാനും വളർത്തപ്പെടുവാനും. പുതിയ നിയമ ഇസ്രായേലായ എനിക്ക് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ബുദ്ധി നമ്മൾ ശരിയാവണ്ണം വിനിയോഗിച്ച് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. അത് നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും എല്ലാ ഇടപാടുകളിലും എല്ലാ ചിന്തകളിലും ഉണ്ടായിരിക്കണം. ഒരു ബിഷപ്പ് എന്ന നിലയിൽ ഞാൻ പ്രവർത്തിക്കേണ്ടത്, നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ഒരു വീട്ടമ്മ എന്ന നിലയിൽ നിങ്ങൾ അടുക്കളയിൽ ഈ ബുദ്ധി വേണം. ഒരു നല്ല വീട്ടമ്മയ്ക്ക് നല്ല ബുദ്ധിയുണ്ടെങ്കിലേ ആ ഭവനത്തിൻ്റെ അടുക്കള ഭംഗിയായി ക്രമീകരിച്ച് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. വിശേഷിച്ച് ഈ സമയങ്ങളിലൊക്കെ കോവിഡ് 19 പ്രയാസത്തിൽ പലവിധ മരണത്തിൻ്റെ ഭീതികൾ, ദുഃഖങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഭവനങ്ങളുണ്ട്. ടെൻഷനാണ് എല്ലാവർക്കും. അതിൻ്റെ മധ്യത്തിൽ ഈ ജ്ഞാനാത്മാവ് പ്രാപിച്ച് ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് എല്ലാ കുടുംബങ്ങളെയും ഈ വീഡിയോ കണ്ട എല്ലാവരെയും നിറയ്ക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കടലടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, അന്ന് യഹോവയായ ദൈവം മോശയിലൂടെ പേർചൊല്ലി വിളിച്ച് ജ്ഞാനവും ബുദ്ധിയും അറിവും ഒക്കെ കൊടുത്തെങ്കിൽ, കർത്താവേ, ഇന്നും നീ ഞങ്ങളെ പേർചൊല്ലി വിളിച്ച് ബുദ്ധിയും അറിവും ജ്ഞാനവും നൽകി ആധുനിക ലോകത്തിൽ കോവിഡിനോടൊപ്പം സഞ്ചരിക്കുന്ന ഈ ലോകത്തിൽ ഞങ്ങൾക്ക് അനുദിനം ആവശ്യമായ കൃപ പെരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സ്കൂൾ, കോളേജ്, മറ്റ് വിദ്യാഭ്യാസത്തിന് ഒരുങ്ങുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കായും ഒരുങ്ങിയവർക്കായും ഒക്കെ പ്രാർത്ഥിക്കുന്നു. ഈ ജ്ഞാനാറിവിൽ എല്ലാവരും ആയിരിക്കാൻ സഹായിക്കണമേ. അവരെ അഭ്യസിപ്പിക്കുന്ന ടീച്ചിങ്, നോൺ ടീച്ചിങ് സ്റ്റാഫ് അംഗങ്ങൾ, സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, മാനേജ്മെൻറ് സ്ഥാപനങ്ങളൊക്കെ ദൈവകൃപയുടെ തണലിലായിരിക്കാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡൻറ്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ MLA മാർ, MP മാർ, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, WHO, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, വിശേഷിച്ച് കോവിഡ് 19 എന്ന മഹാമാരിയെ പ്രതിരോധിക്കുന്ന ഞങ്ങളുടെ ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, വഴിയോര കച്ചവടക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ലോക്ക്ഡൗണിൻ്റെ ഒക്കെ മധ്യത്തിൽ ഭാരമനുഭവിക്കുന്ന, സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാവരെയും സംരക്ഷിച്ച് ദൈവം കരുണയുള്ള കർത്താവാകയാൽ കരുണയുടെ കിരീടം ചൂടി എല്ലാവരെയും നിലനിർത്തിക്കൊള്ളണമേ. വിശേഷിച്ച് ഈ വീഡിയോ കണ്ട എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ, ആശീർവദിച്ചാട്ടെ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു യേശു മൂലം തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.